വെൽക്കം ബാക്ക് ടു ആദീസ് കിച്ചൺ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചോക്കോ ലാവ കേക്കാണ്. ഇത് നമുക്ക് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് 3 പാക്ക് ഓറിയോ ബിസ്ക്കറ്റാണ്. ആദ്യം നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ക്രീമോട് കൂടിയാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. നല്ലവണ്ണം നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇതാ ഞാൻ ബിസ്ക്കറ്റ് മുഴുവൻ പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ വളരെ നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പാലിനൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. പാല് ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കി വേണം പാല് ചേർക്കാൻ. പിന്നെ പാല് ചൂടാക്കൊന്നും വേണ്ട. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാൽ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒരു വിസ്കോ തവിയോ വെച്ച് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ആയാലും മതി. എന്നിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് കേക്ക് ടിൻ റെഡിയാക്കാം. ഞാനൊരു സ്റ്റീൽ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഓയിൽ തേച്ച് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ പകുതി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് ടാപ്പ് ചെയ്യാം. എയർ ബബിൾസ് പോകാൻ വേണ്ടിയാട്ടോ ടാപ്പ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം. ഞാൻ ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് നടുവിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ കേക്ക് വെന്ത് വരുമ്പോൾ പൊട്ടിപ്പോവും. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് എല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്റർ കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലൊരു വലിയ പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ തട്ട് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പാൻ നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ചൂടാക്കാം. പാൻ നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെച്ചിട്ട് മൂടി വയ്ക്കാം. മൂടിയുടെ ആ ചെറിയ ഹോളൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ 40 to 45 മിനിറ്റോളം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം 45 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കേക്ക് നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ കേക്ക്. വലിയ പാനില്ലെങ്കിലും നമുക്ക് കുക്കറിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കേക്ക് അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ ഒരു ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കിയാലോ? ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതിനു വേണ്ടി ഒരു പരന്ന പാൻ എടുക്കാം. ഇതിലേക്ക് 1/2 ഗ്ലാസ് പാല്, 1 ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു വലിയ സ്പൂൺ കൊക്കോ പൗഡർ, 1/2 ടീസ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ കത്തിച്ച് അടുപ്പിൽ വെച്ച് ചെറിയ തീയിലൊന്ന് കുറുക്കിയെടുക്കാം. പാകത്തിൽ വേണം കേട്ടോ കുറുക്കിയെടുക്കാൻ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വയ്ക്കാം.
നമ്മുടെ കേക്ക് നല്ല പോലെ തണുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് വേണം കേട്ടോ കേക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാൻ. ഉള്ളിൽ ചോക്ലേറ്റ് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കേക്കിന് മുകളിൽ ചോക്ലേറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോസ് തണുത്തപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. സോസ് എല്ലായിടത്തും ഒന്ന് സ്പൂൺ വെച്ച് പരത്തി കൊടുക്കാം. കുറച്ച് കൊക്കോ പൗഡർ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചോക്കോ ലാവ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. കേക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. മക്കൾസൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ആൾ എന്ന ഓപ്ഷനിൽ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി പെട്ടെന്ന് തന്നെ അങ്ങെത്തുന്നതാണ്. ഓക്കെ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം.